ജെയ്സൺസ് ഫേവറേറ്റ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ചർച്ച ചെയ്തത് അയലാൻ എന്ന് പറയുന്ന തമിഴ് ഫിലിമിൻ്റെ VFXനെ കുറിച്ചായിരുന്നു. അതിന് നിങ്ങൾ തന്ന സപ്പോർട്ടും കമൻസും ഒക്കെ വളരെയധികം ഇൻസ്പയറിങ്ങും മോട്ടിവേഷണലൊക്കെയാണ്. നമ്മുടെ മലയാളത്തിൽ ഇതുപോലുള്ള ഏലിയൻ സിനിമകളുണ്ടോ എന്ന് ആലോചിച്ച് നോക്കിയപ്പോഴാണ് മലയാളത്തിലുള്ള ഒരേ ഒരു ഏലിയൻ സിനിമ റെഡ് റെയിൻ എന്ന് പറയുന്ന സിനിമ എൻ്റെ മനസ്സിലേക്ക് വന്നത്. അതായത് ഈ അടുത്തിടയ്ക്ക് റിലീസായിട്ടുള്ള മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ ഡയറക്റ്റ് ചെയ്ത രാഹുൽ സദാശിവൻ്റെ ആദ്യത്തെ സിനിമയാണ് റെഡ് റെയിൻ. ഒരു ഏലിയൻ വിസിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിനിമയാണ് റെഡ് റെയിൻ. അത് പക്ഷേ ഒരു പരീക്ഷണ ചിത്രം എന്ന നിലയിൽ ഉദ്ദേശിച്ചത്ര വിജയത്തിലേക്ക് എത്താനായിട്ട് ആ സിനിമയ്ക്ക് അന്ന് സാധിച്ചില്ല. പക്ഷേ ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് മലയാളത്തിൽ ആദ്യത്തെ ഏലിയൻ സിനിമ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് റെഡ് റെയിൻ്റെ പേര് തന്നെ പറയാൻ പറ്റുള്ളൂ. റെഡ് റെയിൻ്റെ VFX ചെയ്തിരിക്കുന്നത്, അതിൽ അഭിനയിച്ചിരിക്കുന്ന ഒരു വിദേശിയായിട്ടുള്ള ഒരാൾ തന്നെ ഉണ്ടായി, അദ്ദേഹം തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ. കൂടുതലും കഥയൊക്കെയാണ്, ഡയലോഗ്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. എന്നാൽ VFX ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുള്ള കുറേ ഷോട്ട്സുകളൊക്കെ അതിലുണ്ട്. VFX മാറ്റി നിർത്തിയാൽ പോലും ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന തുടക്കത്തിലൊക്കെ ഉള്ള കുറച്ച് പേരുടെ ആക്ടിംഗ് ഒക്കെ ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കര ക്രിഞ്ചായിട്ട് അനുഭവപ്പെടും. അതായത് ഇതിൻ്റെ ടൈറ്റിൽ സീനിൽ ഇതിലൊരു മീട്രോയിഡ് അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൻ്റെ മേളിൽ കൂടെ ഒരു ഉൽക്ക പാഞ്ഞു പോകുന്നതായിട്ടുള്ള ഒരു സംഭവമുണ്ട്. റിയൽ ലൈഫിൽ ഇപ്പോൾ നമ്മൾ അങ്ങനൊരു ഉൽക്ക കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് ഒന്നെങ്കിലും ഒരു മിസൈലോ എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വിമാനം പൊട്ടി തകർന്നു പോയായിരിക്കാം, അതല്ലെങ്കിൽ കുറച്ചും കൂടെ അറിവുള്ളവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് ഉൽക്കയാണെന്ന് തന്നെ ആദ്യ കാഴ്ചയിൽ തന്നെ തിരിച്ചറിയും. അപ്പോൾ ആ ഒരു ഉൽക്ക കണ്ടതിന് ഈ ആൾക്കാർ കൊടുത്തിരിക്കുന്ന റെസ്പോൺസ് അല്ലെങ്കിൽ അവരുടെ ഒരു ഡയലോഗ് ഡെലിവറിയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇപ്പോൾ അത് ക്രിഞ്ചടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഡയലോഗ്സ് കണ്ടു നോക്കാം. ഞങ്ങൾ കണ്ടതാ, ശരിക്കും കണ്ടതാ. പക്ഷെ പറഞ്ഞ ആരും വിശ്വസിക്കുന്നത് കയ്യുകം തന്നെ. ലോകം ഏതാണ്ട് അവസാനിക്കളയും. പുതിയ നമ്മൾ തന്നെയല്ലേ നശിപ്പിക്കുന്നത്. അനുഭവിക്കാണ്ടിരിക്കില്ല, അനുഭവിച്ചോ. ഭൂമികൾക്കൊന്നല്ല, എന്തോ ഒരു പ്രതിഭാസം, ഭയാനകമായ പ്രതിഭാസം. ആർക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് ഷോട്ട്, ഈ മീട്രോയിഡ് വരുന്നതിൻ്റെ ഈ ഷോട്ട് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഡീപ്പ് ഇമ്പാക്റ്റ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് ഫിലിമുണ്ട്. അതിൻ്റെ ആ ഒരു സുനാമിയൊക്കെ അടിക്കുന്നതിന് മുമ്പിട്ടൊരു മീട്രോയിഡ് ഹിറ്റ് കാണിക്കുന്നുണ്ട്. ആ ഒരു സംഭവമാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ നമുക്ക് ഈ ഷോട്ടിലേക്ക് വരാം. അതായത് ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള, ഇത്രയും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള സാധനം ഈ വെള്ളത്തിൻ്റെ മേളിൽ കൂടെ അല്ലെങ്കിൽ ഒരു റിഫ്ലക്റ്റീവ് ആംഗിളിൽ അത് സഞ്ചരിച്ചിട്ട് പോലും താഴെ അതിൻ്റെ റിഫ്ലക്ഷൻസ് വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. നമുക്ക് അതിനെ ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് നോക്കാം. അതായത് ഈ ഷോട്ടിൽ ഈ ഒരു ഷോട്ടിനെ ഞാനൊരു 3-4 പീസായിട്ട് കട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് ഇതാണ് അതിൻ്റെ ഒറിജിനൽ സീൻ. അപ്പോൾ ഈ സീനിനെ ലാൻഡ്, റിഫ്ലക്ഷൻ, സ്കൈ എന്ന് പറയുന്ന 3 രീതിയിലൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വർക്ക് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഒരു റിയലിസ്റ്റിക്, നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ റിയലിസ്റ്റിക്കായിട്ട് ഒന്ന് മാറ്റി വർക്ക് ചെയ്ത് നോക്കാം. എന്ന് മാത്രമല്ല, ഇതിനകത്ത് ഈ പറഞ്ഞതുപോലെ ഈ പ്രദേശത്തെങ്ങും ഇത്രയും ഭയങ്കരമായിട്ടുള്ള ഡാർക്കായിട്ടുള്ള ഒരു വസ്തുവിനെ നമ്മുടെ ഈ ഒരു ലൈറ്റിംഗ് കണ്ടീഷനിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ നമുക്ക് ആ ഡാർക്ക് കണ്ടീഷൻ, ഈ മരത്തിൻ്റെയൊക്കെ ഈ ഭാഗത്തൊക്കെ ശരിക്കും ഡാർക്ക് വരേണ്ടതാണ് അക്കോർഡിംഗ് ടു ഈ കോൺട്രാസ്റ്റ് ആണെങ്കിൽ. ഇത്രയും ഹൈറ്റിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തു ആയതുകൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡസ്റ്റും കാര്യങ്ങളുമൊക്കെ ഒരുപാട് ലൈറ്റ് വന്ന് കവർ ചെയ്യുന്നത് കൊണ്ട് അത്രയും കോൺട്രാസ്റ്റ് അവിടെ സംഭവിക്കില്ല. അപ്പോൾ നമുക്കതെല്ലാം കൂടെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു ബിഫോർ ആഫ്റ്റർ കണ്ടു നോക്കാം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതായത് ഈ വെച്ചിരിക്കുന്ന CG എലമെൻറ്റ് എന്തുകൊണ്ടാണ് ആ പ്ലേറ്റുമായിട്ട് ബ്ലെൻഡ് ആവാത്തതെന്ന്. അപ്പോൾ ഇത് റിയൽ ലൈഫ് നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം കോമ്പോസിറ്റിംഗ് ചെയ്യുന്ന ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷേ അവരുടെ അന്നത്തെ ബഡ്ജറ്റിൻ്റെ പ്രശ്നം കൊണ്ടോ സമയമില്ലായ്മ കൊണ്ടൊക്കെ ആയിരിക്കാം. എന്നാലും ഒരു കോമ്പോസിറ്റർ എന്ന നിലയിൽ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒരുപക്ഷേ നിങ്ങളൊരു 3D ആർട്ടിസ്റ്റ് ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ ടെക്സ്ചർ ആർട്ടിസ്റ്റ് ആയിരിക്കാം. പക്ഷേ ഈ കോമ്പോസിറ്റിംഗ് പാനൽ വരുമ്പോഴത്തേക്ക് റിയലിസം എന്നതിലുപരി നിങ്ങളൊരു ആർട്ടിസ്റ്റിക് വാല്യൂവിൽ ഇതിനെ ചിന്തിക്കാൻ കഴിയണം. ഈ ദൂരോട്ടുള്ള കാര്യങ്ങൾ പോകുമ്പോൾ അതിൻ്റെ ഫോക്കസ് പോയിന്റുകൾ മാറുന്നത് എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് വേണം ഇതിൻ്റെ കോമ്പോസിറ്റിങ്ങിൽ വർക്ക് ചെയ്യാനായിട്ട്. ഈ ഷോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് ഈ ഏലിയൻ ന്യൂസുകൾ അല്ലെങ്കിൽ കോട്ടോൺ ക്യാമറ വീഡിയോസിലൊക്കെ കാണുന്നത് പോലെ ഒരു 3 ലൈറ്റ് പാസ് ചെയ്ത് പോകുന്നതായിട്ടാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനൊരു ഹൊറൈസൺ സെറ്റ് ചെയ്യുന്നു. നമ്മൾ അങ്ങനെ പിച്ച് ബ്ലാക്ക് ഡാർക്ക് നമ്മൾ ഒരിക്കലും കാണത്തില്ലല്ലോ സിനിമകളിൽ. എസ്പെഷ്യലി നമ്മൾ റിയൽ ലൈഫ് ചിന്തിക്കാന്നുണ്ടെങ്കിൽ കോമ്പോസിറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ഈ ഫുൾ പിച്ച് ബ്ലാക്ക് ആക്കാതെ
നമുക്ക് കുറച്ച് സ്കൈ കാണുകയും പിന്നെ കുറച്ച് സ്റ്റാർ പാർട്ടിക്കിൾസും ഒക്കെ കാണണം. അതിനകത്തൂടെ ഈ ഒരു ഫ്ലെയർ സഞ്ചരിക്കുന്നതായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്ലെയർ എങ്ങനെ ഈ ആക്ടേഴ്സോടൊക്കെ ഇൻട്രാക്ട് ചെയ്യുന്നുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ചിട്ടാണ് ഞാൻ ഇത് റീവർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ആഫ്റ്റർ എഫക്ട്സിനകത്തുള്ള വെറും നോർമൽ പ്ലഗിനാണ്. ക്ലാസിക് ലെൻസ് പ്ലെയർ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ കളർ ഞാൻ റെഡ് ആക്കിയത് മറ്റേ ആ ഒരു സീനുമായിട്ട് വ്യത്യാസം വരുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഒരു പക്ഷേ സംവിധായകൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇതാവണമെന്നില്ല. ചിലപ്പം ഈ പറഞ്ഞതുപോലെ വളരെ മൈൽഡായിട്ടുള്ള വെട്ടമായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്കിത് കണ്ടപ്പോഴത്തേക്ക് താഴത്തെ ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള ആൾക്കാരും, അതുകൊണ്ടാണ് ഞാൻ ആ ഷോട്ടിൽ ആക്ടേഴ്സിൻ്റെ ബ്രൈറ്റ് ഭാഗമായിട്ട് കുറച്ചൊന്ന് ഡിം ചെയ്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വെട്ടം ഇവരുടെ ദേഹത്തേക്ക് വീഴുന്നത് പോലെ തോന്നട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. സംവിധായകൻ്റെ കാഴ്ചപ്പാട് ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കാം. റിയലിസ്റ്റിക്കായിട്ട് ചെയ്തിട്ട് മേളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം നമ്മുടെ ദേഹത്ത് അതിൻ്റെ വെട്ടമൊന്നും വരണമെന്നില്ല. പക്ഷേ എനിക്ക് ഈ വിഷ്വൽ കണ്ടപ്പം വളരെയധികം താഴ്ന്നു വരുന്നതായിട്ട് തോന്നി. അതിൻ്റെ ഒരു മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് വളരെയധികം ക്ലോസ് ആണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലൈറ്റ് ഇൻട്രാക്ഷൻ വെച്ചത്. അടുത്ത ഷോട്ട്. ഈ ഒരു ഷോട്ടിൽ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റിംഗ് കണ്ടീഷനും ആ മോഡലും അതൊക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ബ്രീത്തിങ് സംഭവമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ കുറച്ച് ഈ പറഞ്ഞതുപോലുള്ള കോൺട്രാസ്റ്റ് ഇഷ്യൂ ഒരു അല്പം കൂടുതലല്ലേ. ഈ കാല് വെക്കുന്ന ഈ ഒരു ഷോട്ട് ഒന്ന് കണ്ടു നോക്കി. ഈ ഒരു ഷാഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് എന്തുകൊണ്ടാണ് ഇവിടെ ബ്ലെൻഡ് ആവാത്തതെന്ന്, അതായത് ഒരു PNG ഇരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നതിൻ്റെ കാര്യം, ഇതിൽ ഈ ഷാഡോ ഉണ്ടായിട്ട് പോലും ആ ബോഡിയുടെ ഫുള്ളായിട്ടുള്ളൊരു ആംബിയൻ്റ് ഒക്ലൂഷൻ അവിടെ കാണുന്നില്ല. നമ്മൾ കഴിഞ്ഞ തവണ ഐലാൻഡ് വീഡിയോ ചെയ്ത സമയത്ത് അവരുടെ കോൺടാക്റ്റ് സംഭവിക്കുന്ന കൈകളുടെ തമ്മിൽ കോൺടാക്ട് സംഭവിക്കുന്ന ഇടയിൽ വീഴുന്ന ഡാർക്ക് ഷാഡോ കൂടാതെ സൈഡിലേക്ക് വരുന്ന ആംബിയൻ്റ് ഒക്ലൂഷനായിട്ടുള്ള ആ ഒരു ഷാഡോ ഇതിനകത്ത് മിസ്സിംഗ് ആണ്. ഇതിനകത്തും അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം നമുക്കൊന്ന് റീവർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. കൂടുതൽ നമുക്ക് ഏലിയനെ ആ തറയിലേക്ക് കോൺടാക്റ്റ് ചെയ്യിപ്പിക്കാം. ഇതേ സെയിം സംഭവം ഞാൻ പുലിമുരുകൻ്റെ വീഡിയോയ്ക്കകത്ത് ചെയ്തിട്ടുണ്ട്. പല ഷോട്ടുകളിലും പുലിക്ക് ഷാഡോ ഇല്ല. അപ്പോൾ പുലിമുരുകൻ സിനിമയുടെ VFX റീക്രിയേഷനും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും കാണുക. പിന്നെ ഈ സിനിമയ്ക്കകത്തെ പരമപ്രധാനമായിട്ടുള്ള ഒരു സീനാണ് ഈ നരേൻ്റെ നെറ്റിയിലേക്ക് ഈ ഏലിയൻ വന്ന് സ്പർശിക്കുന്ന സമയത്ത് ക്രിയേഷൻ, അതായത് നമ്മുടെ ആദ്യത്തെ ജീവൻ തൊട്ട് ഇപ്പോഴത്തെ ഉണ്ടായിരിക്കുന്ന കംപ്ലീറ്റ് എവല്യൂഷൻ ഒരു സെക്കൻഡ് കൊണ്ട് കാണുന്നതായിട്ടുള്ള ഒരു, അത് നരേൻ്റെ ബ്രെയിനിൽ നരേൻ അത് ഇമാജിൻ ചെയ്യുന്നതായിട്ടോ അല്ലെങ്കിൽ ഏലിയൻ കാണിച്ചു കൊടുക്കുന്നതായിട്ടാണ്. ആ സീൻ നമുക്കൊന്ന് കാണാം. ഈ സീൻ നമുക്ക് അമച്വറായിട്ട് ഫീൽ ചെയ്യാൻ കാരണം ഇതിനകത്ത് വന്നിരിക്കുന്ന ഇത്രയും വിഷ്വൽസ്, ഒന്നാമത്തെ കാര്യം ഫാസ്റ്റ് ഇനഫ് അല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ന് മാത്രമല്ല നമ്മൾ എവിടെയൊക്കെയോ കണ്ടിട്ടുള്ള സ്റ്റോക്ക് ഫൂട്ടേജ് എന്ന് പോലും പറയാൻ പറ്റത്തില്ല, ഇമേജസ്, അതായത് ഈ ഷട്ടർ സ്റ്റോക്ക് പോലുള്ള സൈറ്റുകളിൽ നിന്നോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ള സൈറ്റുകളിൽ നിന്നോ എടുക്കുന്ന ഹൈ റെസൊല്യൂഷൻ ഇമേജസിൻ്റെ കളക്ഷൻ വെച്ചിട്ട് നമ്മളൊരു സ്ലൈഡ് ഷോ സെറ്റ് ചെയ്യുന്നത് പോലെ തന്നെ തോന്നിയിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സീൻ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് എത്തിയത്
നോഹ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് ഫിലിമുണ്ട്. ഈ ബിബ്ലിക്കലായിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അതിനകത്ത് ഈ ക്രിയേഷൻ കാണിക്കുന്നുണ്ട്. ആദ്യമാണ് തൊട്ട് അത് ജീവനായി വരുന്നതും ആദം ഹൗവയൊക്കെ ആവുന്നതുപോലെ അതിമനോഹരമായിട്ടുള്ള ഒരു ഷോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ബഡ്ജറ്റ് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. തീർച്ചയായിട്ടും ഹോളിവുഡ് എന്ന് പറയുന്ന ഹൈ സ്റ്റാൻഡേർഡ് ഒരുപാട് സമയമെടുത്തും ഒരുപാട് കാശ് ചിലവാക്കിയൊക്കെയാണ് ആ സിനിമ ഉണ്ടാക്കുന്നത്. നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ സ്റ്റിൽ നമുക്ക് കുറച്ചും കൂടെ ഈ ചെയ്തിരിക്കുന്ന സാധനത്തേക്കാൾ കുറച്ചും കൂടെ മേലെ ചെയ്യാൻ കഴിയുമായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഇതുപോലെ മറ്റൊരു സിനിമയിലുണ്ട് ലൂസി. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ അത് ക്രിയേഷനല്ല, ടൈം ട്രാവലാണ്. ഇതിനകത്തും ടൈം ലാപ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ടൈം ലാപ്സ് ആയിട്ടാണ് സാധനങ്ങൾ കാണുന്നത്. ഷോട്ടുകൾ മാറുന്നത്. ഇപ്പോൾ ഒരു ബിൽഡിംഗ് മാറി കാലഘട്ടം പിന്നിലേക്ക് പോകുമ്പോൾ ആ ബിൽഡിങ് എങ്ങനെയാണോ പണി ഉയർത്തിയത് എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ റിവേഴ്സായിട്ട് ബിൽഡിംഗ് ഇങ്ങനെ ബിൽഡിംഗ് ഇങ്ങനെ ഇളക്കി താഴേക്ക് പോയിട്ട് അവിടെ പഴയ ബിൽഡിംഗ് വന്ന് അതിങ്ങനെ പണിഞ്ഞ് പോയത് റിവേഴ്സ് വന്നിട്ട് മണലായി അവിടെ മരങ്ങളും മറ്റുമൊക്കെ നിറഞ്ഞ് ഇങ്ങനെ അതൊരു ടൺസ് ഓഫ് വർക്കാണ്. ഉറപ്പായിട്ടും നമ്മൾ ചിലപ്പോൾ കാണുന്ന ആ ഒരു 2.5 മിനിറ്റ് അല്ലെങ്കിൽ കൂടിപ്പോയ 60 സെക്കൻഡിൽ കാണുന്ന ആ ഷോട്ടുകൾ മിനിമം 6-7 മാസത്തെ പണിയായിരിക്കും എന്നാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. ഈ 2 സിനിമകളിലും റെഡ് റെയിനിൽ അവർക്ക് ചെയ്യാമായിരുന്നത് ഈ ഇമേജസ് അവർക്ക് ഒഴിവാക്കിയിട്ട് അതിൻ്റെ വീഡിയോ കളക്ഷൻസ് ഇപ്പോൾ സൂര്യകാന്തി കാണിക്കുന്നുണ്ട്, മറ്റു മൃഗങ്ങളെ കാണിക്കുന്നുണ്ട്, പിരമിഡുകൾ കാണിക്കുന്നുണ്ട്, കുറേ ഹൈറോഗ്ലിഫിക്സ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം സ്റ്റോക്ക് ഫൂട്ടേജസ് ചെയ്തിട്ട് അതിന് നമ്മളൊരു ലെൻസ് എഫക്റ്റൊക്കെ കൊടുക്കാന്നുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കണ്ടിരിക്കുന്ന സീനിനേക്കാൾ കുറച്ചുകൂടെ ഗംഭീരമായിട്ടുള്ള ഒരു സീനാക്കി മാറ്റാൻ അത് കഴിയുമായിരുന്നു. അപ്പോൾ അത്രയും വലിയൊരു വീഡിയോയിലേക്ക് ഞാൻ പോകുന്നില്ല. അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ 2 വീഡിയോ നമുക്ക് എങ്ങനെ ചെയ്യാമായിരുന്നു എന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ചെറിയൊരു സാധനം ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാം. അപ്പോൾ ഇത്രയുമാണ് റെഡ് റെയിൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും ശരി, 10 വർഷങ്ങൾക്ക് മുമ്പിട്ട് ഇത്തരം സിനിമ ചെയ്യണമെന്ന് അറ്റംപ്റ്റ് ചെയ്ത ആ ഒരു ഡയറക്ടർക്ക് വലിയൊരു സല്യൂട്ട്. കാരണം എത്ര വർഷം കഴിഞ്ഞാലും മലയാളത്തിലെ ആദ്യത്തെ ഏലിയൻ സിനിമ ഇത് തന്നെയായിരിക്കും. ഇപ്പോൾ നമുക്ക് രണ്ടാമത്തെ പടം നമുക്ക് ചുരുളിയൊക്കെ പറയാം. ചുരുളിക്ക് അങ്ങനെ ഒരു സ്റ്റോറി ലെയർ കൂടെ പറയുന്നുണ്ടല്ലോ. എന്നിരുന്നാൽ പോലും ഡയറക്റ്റ് ഏലിയൻ എന്ന് പറയാവുന്ന രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഫിലിമാണ് റെഡ് റെയിൻ. കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അവൈലബിൾ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ അത് കാണുക. ഇതിൽ എനിക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള VFX ആയിട്ട് ബന്ധപ്പെട്ട ഷോട്ടുകൾ മാത്രം എടുത്തിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് ഇനിയും നല്ല സിനിമകൾ ചെയ്യാൻ കഴിയട്ടെ. ഭ്രമയോഗം കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമൻസൊക്കെ താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുവരെ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടുകൾ വീണ്ടും തുടരുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സിനിമ ആസ്വാദകരായിട്ടുള്ള ഷോർട്ട് ഫിലിമുകൾ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു എക്സൈറ്റിംഗ് കണ്ടന്റുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ.